നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നവരെ നല്ല രീതിയിൽ അവർ എഡിറ്റിംഗ് പഠിക്കാനും എഡിറ്റ് ചെയ്തിട്ട് വീഡിയോ ചെയ്യാനുമായിട്ട് ശ്രമിക്കാറുണ്ട്. അതിന്റെ കാരണം എന്താണെന്ന് അറിയുമോ? നമുക്ക് എഡിറ്റിംഗിലൂടെ തന്നെ നമ്മുടെ ഒരു ക്വാളിറ്റി കുറഞ്ഞ വീഡിയോ ആണെങ്കിൽ അല്ലെങ്കിൽ നല്ല രീതിയിൽ നമ്മൾ ചെയ്യാത്തൊരു വീഡിയോ ആണെങ്കിലും ആ എഡിറ്റിംഗ് മികവ് കൊണ്ട് നമുക്ക് ആ വീഡിയോയെ കുറച്ചുകൂടെ എൻഹാൻസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ അതിനായിട്ട് നമ്മൾ ഈ അഡോബ് പ്രീമിയർ പ്രോ അല്ലെങ്കിൽ ആഫ്റ്റർ എഫക്റ്റ്, ഡാവിഞ്ചി അങ്ങനെ കുറെ സോഫ്റ്റ്വെയറുകൾ ഇന്ന് അവൈലബിൾ ആണ്. ഒരുപാട് സോഫ്റ്റ്വെയറുകൾ ഉണ്ട്, പക്ഷേങ്കിൽ ഈ സോഫ്റ്റ്വെയറുകളൊക്കെയാണ് സാധാരണ യൂട്യൂബേഴ്സും ഫേസ്ബുക്കിലൊക്കെ വീഡിയോ ഇടുന്നവരും ഉപയോഗിക്കുന്നത്. ഇങ്ങനെയുള്ള സോഫ്റ്റ്വെയറുകൾക്ക് ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കുറച്ച് സമയം എടുത്തെങ്കിൽ മാത്രമേ ഈ സോഫ്റ്റ്വെയറുകളിലെ എഡിറ്റിംഗ് പ്രോപ്പറായിട്ട് പഠിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അത് തന്നെയല്ല, കുറച്ചധികം സമയം എഡിറ്റിംഗിലും നമുക്ക് ഇങ്ങനെയുള്ള സോഫ്റ്റ്വെയറിൽ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഇതിലൊക്കെ കിട്ടുന്ന പോലുള്ള ഫീച്ചേഴ്സ് ഒക്കെ കിട്ടുന്ന ഏതെങ്കിലും സോഫ്റ്റ്വെയറുകൾ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് എഡിറ്റിച്ചൂടെ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത് വളരെ നന്നായിരിക്കും. അപ്പം അങ്ങനെയുള്ള ഒരു സോഫ്റ്റ്വെയർ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഈ ഒരു സോഫ്റ്റ്വെയറിന്റെ ലിങ്ക് ഉണ്ട്, അതെങ്കിലും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹിറ്റ്പോ എഡി മേക്കർ എന്ന് പറയുന്ന വീഡിയോ എഡിറ്ററിന്റെ ഒഫീഷ്യൽ ആയിട്ടുള്ള വെബ്സൈറ്റിൽ എത്താൻ സാധിക്കും. ഇവിടെ ഈ ഒരു സോഫ്റ്റ്വെയർ ഡൗൺലോഡ് ചെയ്തെടുക്കാം. അപ്പൊ ഈ ഒരു സോഫ്റ്റ്വെയറിൽ കുറെ അധികം AI ഫീച്ചേഴ്സ് നൽകിയിട്ടുണ്ട്. നമ്മുടെ വീഡിയോ എഡിറ്റിംഗ് ടൈമിന് നമുക്ക് വളരെ ഹെൽപ്ഫുൾ ആവുന്ന ഫീച്ചേഴ്സാണ് ഇതൊക്കെ. അപ്പൊ ഇതൊക്കെ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ എന്റെ കമ്പ്യൂട്ടറിലേക്ക് ഈ ഒരു സോഫ്റ്റ്വെയർ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. ഹിറ്റ്പോ എഡി മേക്കറിൽ ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ആക്കിയാണ്. ദാ സോഫ്റ്റ്വെയർ ഓപ്പൺ ആക്കുമ്പോൾ ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആയിരിക്കും കാണാനായിട്ട് സാധിക്കുക. ഇവിടെ കുറെ അധികം ഫീച്ചേഴ്സ് നൽകിയിട്ടുണ്ട്. ഇതിന്റെ ലെഫ്റ്റ് സൈഡ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും കുറെ അധികം സൈറ്റുകളിലെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ആവശ്യമുള്ള ഫുട്ടേജുകൾ നമ്മുടെ വീഡിയോയിലേക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അത് ഫോട്ടോ ആയാലും ജി ഫയലുകൾ ആയാലും ഒക്കെ തന്നെ ഇവിടുന്ന് എടുക്കാനായിട്ട് സാധിക്കും. ഇവിടെ കുറെ അധികം ഓപ്ഷൻസ് നൽകിയിട്ടുണ്ട്. ഫിൽറ്റേഴ്സ് ഉണ്ട്, എഫക്ട്സ് ഉണ്ട്, ട്രാൻസിഷൻസ് ഉണ്ട്. ഈ ട്രാൻസിഷൻ കാര്യങ്ങളൊക്കെ നമ്മൾ സാധാരണ ഈ പ്രീമിയർ പ്രോയിലും അല്ലെങ്കിൽ ഡാവിഞ്ചിയിലും ഒക്കെ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഇതൊക്കെ കുറച്ച് പാടാണ് നമുക്ക് ആ വീഡിയോകളിൽ ഉപയോഗിക്കാനായിട്ട്. കറക്റ്റായിട്ട് പഠിച്ചെങ്കിൽ മാത്രമേ ഇതൊക്കെ നമുക്ക് അതിലേക്ക് എടുത്ത് പ്രയോഗിക്കാനായിട്ട് സാധിക്കില്ല. അങ്ങനെയുള്ള ഒരുപാട് ട്രാൻസിഷൻസും എഫക്റ്റുകളും ഫിൽറ്റേഴ്സും ഈ ഒരു സോഫ്റ്റ്വെയറിനുള്ളിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ നമ്മുടെ വീഡിയോകളിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് നമുക്ക് ഈ മീഡിയയിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇതിലേക്ക് ഒരു ഫയൽ ആഡ് ചെയ്യണം. ഞാൻ ഇതിലേക്ക് ഒരു വീഡിയോ ആഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഡ്രാഗ് ആൻഡ് ഡ്രോപ്പ് ചെയ്ത് നമ്മുടെ ടൈം ലൈനിലേക്ക് ഇട്ടു. ടൈം ലൈനിൽ ഇട്ട് കഴിഞ്ഞപ്പോൾ ഈ ഒരു വീഡിയോ ഇങ്ങനെയാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഇത് നമുക്ക് ഈ ഒരു ഭാഗം വെച്ചൊന്ന് കട്ട് ചെയ്യാം. കട്ട് ചെയ്യാനും വളരെ ഈസിയാണ് കേട്ടോ. അത് സ്പ്ലിറ്റ് ചെയ്യാനായിട്ട് ഈ ഒരു ലൈൻ ഉണ്ടല്ലോ, ഇത് എവിടെ കൊണ്ടുവെക്കുന്നു അവിടെ ഒരു കത്രിയുടെ ഐക്കൺ ഉണ്ട്. ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ നമുക്ക് കട്ട് ചെയ്ത് ഡിലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനിയും മൾട്ടിപ്പിൾ ഫയൽസ് ഉണ്ടെങ്കിൽ ഇതേപോലെ ഡ്രാഗ് ആൻഡ് ഡ്രോപ്പ് ചെയ്ത് ഇവിടേക്ക് ഇട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ഒന്നിലധികം ഫയലുകൾ നമുക്ക് ഒരേ ലെയറിൽ ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പൊ ഇവിടെ നമുക്കൊന്ന് നോക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം ഏതെങ്കിലും ഒരു AI ഫീച്ചർ നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഈ ഒരു ഫയൽ സെലക്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇവിടെ കുറേ അധികം ഓപ്ഷൻസ് വന്നിട്ടുണ്ട്. സ്പീച്ച് ടു ടെസ്റ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ജസ്റ്റ് ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങളെ ടെക്സ്റ്റ് ആയിട്ട് കൺവേർട്ട് ചെയ്യും. പക്ഷേ ഇവിടെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മലയാളത്തിൽ നിന്ന് നമുക്ക് ഇത് മറ്റു ലാംഗ്വേജിലേക്ക് കൺവേർട്ട് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. ഇംഗ്ലീഷും ഹിന്ദിയും ഒക്കെ അവൈലബിൾ ആണ്. ഒരുപക്ഷെ ഫ്യൂച്ചറിൽ മലയാളം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഒരു മലയാള വീഡിയോ ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത്ര കണ്ട് കറക്റ്റ് ആയിട്ട് ആയിരിക്കത്തില്ല ഇത് ടെക്സ്റ്റ് ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നത്. എന്തായാലും നമുക്കൊന്ന് നോക്കാം. ഇതാ ഇവിടെ കുറേ അധികം സബ് ടൈറ്റിൽസ് ആഡ് ആയിട്ടുണ്ട്. ഇതിന്റെ സൈസ് നമുക്കൊന്ന് വലുതാക്കി നോക്കാം. ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കർസർ മാറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ സൈസ് നമുക്ക് ലെയറിന്റെ കൂട്ടാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ കാണുന്നതാണ് സബ് ടൈറ്റിൽസ്. നമ്മൾ മലയാളത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ് ഇവിടെ സബ് ടൈറ്റിലായിട്ട് ആഡ് ആയിട്ട് വന്നിരിക്കുന്നത്. നോക്കി, ഇതാ ഇവിടെ കുറേ കാര്യങ്ങൾ മലയാളത്തിൽ എഴുതി വന്നിട്ടുണ്ട്. പക്ഷേ അത് കറക്റ്റ് ആയിരിക്കത്തില്ല. എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഓരോ ഭാഗങ്ങൾ ഓരോ പോർഷനിലേക്ക് ഇതേപോലെ കർസർ കൊണ്ടുവരിക. അതിനുശേഷം നമ്മൾ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്തെങ്കിലും എഴുതി വന്നതിൽ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഇവിടെ നമുക്കത് കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഓക്കെ, ഞാൻ ഈ സബ് ടൈറ്റിൽ ഇവിടെ ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട്. ഇനി സബ് ടൈറ്റിൽ നമുക്ക് കളർ ചേഞ്ച് വരുത്തണമെന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ ഒന്ന് കളർ ചേഞ്ച് വരുത്താനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ ഇതിന്റെ ബോർഡർ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ബോർഡർ കൊടുക്കാനായിട്ട് സാധിക്കും. സൂം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് സൂം ചെയ്യാം. അങ്ങനെ കുറേ അധികം ഓപ്ഷൻസ് ഇവിടെ നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ടെക്സ്റ്റിനെ സ്പീച്ച് ആയിട്ട് കൺവേർട്ട് ചെയ്യണമെങ്കിൽ അതും പറ്റും. അതായത് നമ്മൾ കൊടുത്തിരിക്കുന്ന ടെക്സ്റ്റിനെ നമുക്ക് വളരെ ഈസി ആയിട്ട് സ്പീച്ച് ആയിട്ട് കൺവേർട്ട് ചെയ്യാം. അതിനായിട്ട് ടെക്സ്റ്റ് ടു സ്പീച്ച് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അതായത് ഇവിടെ എഴുതി വന്നിരിക്കുന്ന കാര്യങ്ങൾ നമ്മളല്ലാതെ മറ്റൊരാൾ സംസാരിക്കുന്ന രീതിയിലാക്കണമെന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ കുറേ അധികം വോയിസുകൾ നൽകിയിട്ടുണ്ട്. നമുക്ക് ഏതാണോ വേണ്ടതോ അത് ഇവിടെ ഒന്ന് സെലക്ട് ചെയ്യുക. അതിനുശേഷം നമുക്കത് നമ്മുടെ വീഡിയോയിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് മറ്റേതെങ്കിലും ഒന്ന് രണ്ട് വീഡിയോകളുടെ ഇതിലേക്ക് ആഡ് ചെയ്യാം. ഓക്കെ, വീഡിയോസ് ഒക്കെ ഇപ്പം ടൈം ലൈനിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ ട്രാൻസിഷൻസ് എങ്ങനെയാണ് ആഡ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതിലെ ട്രാൻസിഷൻസ് ഏതൊക്കെ രീതിയിലുള്ളതാണെന്ന് നോക്കാം. അപ്പൊ ഇവിടെ നിങ്ങൾ നോക്കിയോളൂ, ഈ ട്രാൻസിഷന്റെ പ്രയോജനം എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് ഒന്ന് ആദ്യം കാണിച്ചു തരാവേ. ഈ വീഡിയോ ഒന്ന് പ്ലേ ചെയ്യുകയാണ്. പ്ലേ ചെയ്തിട്ട് ഇതൊരു വീഡിയോ ആണ്, ഇത് മറ്റൊരു വീഡിയോ ആണ്. അപ്പൊ രണ്ട് ഫയലുകളാണിത്. അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് ഒരു ട്രാൻസിഷനും ഇല്ല, ഒന്നുമില്ല. പക്ഷേ നമുക്ക് ഇവിടെ ഇതിനെ കുറച്ചുകൂടെ അട്രാക്റ്റീവ് ആക്കാനായിട്ട് ഈ കാണുന്ന ട്രാൻസിഷൻസ് നമ്മുടെ വീഡിയോയിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ഇപ്പൊ കുറേ അധികം ട്രാൻസിഷൻസ് കൊടുത്തിട്ടുണ്ട്. നോക്കി, ജസ്റ്റ് നമ്മൾ അതിലേക്ക് കർസർ കൊണ്ടുപോകുമ്പോൾ തന്നെ ഏത് രീതിയിലായിരിക്കും ആ ട്രാൻസിഷൻ നമ്മുടെ വീഡിയോയിൽ അപ്ലൈ ആകാൻ പോകുന്നതെന്ന് നമുക്ക് ഇങ്ങനെ കാണാനായിട്ട് സാധിക്കും. നോക്കി, എന്ത് രസം. നോക്കി, നമ്മളിത് ഈ പറയുന്ന പോലെ പ്രീമിയർ പ്രോയിലോ അല്ലെങ്കിൽ ആഫ്റ്റർ എഫക്റ്റിലോ ഒക്കെ ആണെങ്കിൽ ഇങ്ങനെയുള്ള ട്രാൻസിഷൻസ് ഒക്കെ പലപ്പോഴും ഉണ്ടാക്കി എടുക്കുന്നതായിട്ടൊക്കെ വരും. അപ്പൊ അങ്ങനെയൊക്കെ ഒരുപാട് സമയം നമുക്ക് പോകുന്ന ഒരു പരിപാടിയാണ്. അപ്പൊ അതിലൊക്കെ ഈസി ആയിട്ട് സിമ്പിൾ ഒരു ക്ലിക്കിൽ കർസർ അങ്ങോട്ട് കൊണ്ടുവെക്കുമ്പോൾ തന്നെ നമുക്ക് ഏത് രീതിയിലാണ് ആ വീഡിയോയിൽ മാറ്റം വരുന്നതെന്ന് കാണാൻ സാധിക്കും. ഞാൻ ഇവിടെ കർസർ വെക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഇതൊന്ന് സെലക്ട് ചെയ്ത് നോക്കാം. ഈ രീതിയിലായിരിക്കും ഇത് മാറാനായിട്ട് പോകുന്നത്. കുറേ ഉണ്ട്, കുറേ നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് ഇവിടുന്ന് ഇങ്ങനെയൊക്കെയുള്ള ഗ്ലിച്ച് എഫക്റ്റുകൾ ഒരുപാട് നൽകിയിട്ടുണ്ട്. ഇതൊക്കെ തന്നെ നമ്മുടെ വീഡിയോയിൽ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇങ്ങനെയുള്ള എഫക്റ്റുകളൊക്കെ ഇട്ട് നമ്മൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇത് ഏത് സോഫ്റ്റ്വെയറിൽ എഡിറ്റ് ചെയ്താണെന്ന് ആരും ചോദിക്കാൻ പോകുന്നില്ല. നമുക്ക് ഏറ്റവും സൗകര്യമുള്ളത്, ഏറ്റവും ഈസി ആയിട്ട് ഇതിലാണോ ചെയ്യാൻ പറ്റുന്നത് അത് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ നമുക്ക്
മറ്റൊരു കാര്യം നോക്കാവേ. ഇവിടെ ഈ ഒരു ഫയലിലേക്ക് നമുക്ക് എന്തെങ്കിലും ഫിൽറ്റേഴ്സ് ഒന്ന് ആഡ് ചെയ്ത് നോക്കാം. ഇവിടെ കുറെ ഫിൽറ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു ഫിൽറ്റർ നോക്കി, ഈ ഫിൽറ്റർ ആഡ് ചെയ്തു, അടുത്ത ഫിൽറ്റർ, അടുത്ത ഫിൽറ്റർ, അടുത്ത ഫിൽറ്റർ. നമുക്ക് ജസ്റ്റ് ഇത് ക്ലിക്ക് ചെയ്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നോക്കി, ഇത് നല്ല രസമുണ്ട് കേട്ടോ. ഈ ഒരു ഫിൽറ്റർ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇനി അടുത്ത് ഒന്ന് ആഡ് ചെയ്യാം. ഓരോന്ന് ഞാൻ മാറ്റി മാറ്റിയിട്ട് കാണിച്ചു തരാവേ. നോക്കി, കുറെ ഉണ്ട് കേട്ടോ. ഇത് അൺലിമിറ്റഡ് ആയിട്ട് കിടക്കുകയാണ്. നമ്മുടെ വീഡിയോ ഏത് ടൈപ്പ് വീഡിയോ ആണോ അതിനനുസരിച്ചുള്ള ഫിൽറ്ററുകൾ ആഡ് ചെയ്യാൻ പറ്റും. നമുക്ക് മറ്റേതെങ്കിലും ഒരു ഫയൽ എടുക്കാം. ഈ ഫയലിൽ നമുക്ക് എന്തെങ്കിലും ഒരു ഫിൽറ്റർ ഒന്നും ഇവിടെ ആഡ് ചെയ്ത് നോക്കി. നോക്കി, അടിപൊളി ഒരു ഫിൽറ്ററാണിത്. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ഫിൽറ്ററാണ്. ഇതും കൊള്ളാം, വലിയ കുഴപ്പമില്ല. അതിൻ്റെ ആ വീഡിയോയുടെ മൂഡിനനുസരിച്ച് നമുക്ക് ആവശ്യമുള്ള ഫിൽറ്റേഴ്സ് ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. ഇനി അടുത്തായിട്ട് നമുക്ക് എഫക്ട്സിലേക്ക് വരികയാണെങ്കിൽ, ഞാൻ ഈ ഒരു ഫയൽ സെലക്ട് ചെയ്തു. അതിനുശേഷം എഫക്ട്സിൽ വന്നിട്ട് ഇതേപോലുള്ള എഫക്ട്സിൽ നമുക്ക് ഇങ്ങനെ ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. നോക്കി, ഇതൊക്കെ നമ്മൾ ഈ ഷോർട്ട് വീഡിയോസും അല്ലെങ്കിൽ റീൽസ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ വളരെ അട്രാക്റ്റീവ് ആകും, വളരെ എൻഗേജിംഗ് ആകും. നമ്മുടെ വീഡിയോ കുറച്ചുകൂടി എൻഗേജ്ഡ് ആകും, ആളുകൾ അത് കുറച്ചു നേരം കൂടെ വാച്ച് ചെയ്യും. കാരണം സ്ക്രീനിൽ ഇങ്ങനെ ചെറിയ ചെറിയ എലമെന്റ്സ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് വളരെ എൻഗേജിംഗ് ആയിട്ടുള്ള ഒരു പരിപാടിയാണ്. കുറെ അധികം ഉണ്ട് കേട്ടോ, നല്ല രസമുണ്ട് കേട്ടോ. ഇതെല്ലാം നല്ല ഭംഗിയുള്ള നല്ല മനോഹരമായിട്ടുള്ള എഫക്റ്റുകളാണ്. ഇത് നോക്കി. അപ്പൊ ഇത് ഇപ്പം കാണുന്നുണ്ടെന്ന് തോന്നുമ്പോൾ ഇങ്ങനെയുള്ള എഫക്റ്റുകൾ ആവശ്യമുണ്ടോ എന്ന് തോന്നും. പക്ഷേ പലപ്പോഴും നമ്മുടെ വീഡിയോയിൽ പല സിറ്റുവേഷനിലും ഇങ്ങനെയുള്ള എഫക്റ്റുകളൊക്കെ ആഡ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പം അതെല്ലാം തന്നെ ഇവിടെ ടൺ കണക്കിന് ഇവിടെ സാധനം അവൈലബിൾ ആണ്. ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇനി ഇവിടെ സബ്ടൈറ്റിൽ എന്ന് പറയുന്ന ഒരു സെക്ഷൻ ഉണ്ട്. ജസ്റ്റ് ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് സംഭവം എന്ന് അറിയാം. ഇവിടെ ഓട്ടോ സബ്ടൈറ്റിൽ എന്ന് പറയുന്ന ഒരു ഫീച്ചർ ഉണ്ട്. ഓട്ടോമാറ്റിക് ആയിട്ട് സബ്ടൈറ്റിൽ നമ്മുടെ വീഡിയോയ്ക്ക് അനുസരിച്ച് ഇത് ജനറേറ്റ് ചെയ്യുക. അത് ഞാൻ ആദ്യം കാണിച്ചല്ലോ. ഇനി ഇവിടെ ലോക്കൽ സബ്ടൈറ്റിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോയുടെ സബ്ടൈറ്റിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാൻ പറ്റും. മാനുവൽ സബ്ടൈറ്റിൽ വന്നു കഴിഞ്ഞാൽ ഇത് നല്ലൊരു ഫീച്ചറാണ്. കാരണം ആഡ് സബ്ടൈറ്റിൽ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഈ രീതിയിൽ സബ്ടൈറ്റിൽ ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മൾ എന്താണോ വീഡിയോയിൽ പറയുന്നത് അത് ജസ്റ്റ് സബ്ടൈറ്റിൽ എഡിറ്റ് ചെയ്ത് പോവാ. ഇവിടെ നമുക്ക് ടെക്സ്റ്റ് ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഇങ്ങനെ ടെക്സ്റ്റ് ആഡ് ചെയ്യുക. ഓരോന്നും നമ്മുടെ വീഡിയോയുടെ ആ ഒരു ടൈമിങ്ങിനനുസരിച്ച് ജസ്റ്റ് ഇങ്ങനെ ഇത് ആഡ് ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് സബ്ടൈറ്റിലുകൾ ഇവിടെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഓരോന്നോരോന്ന് നമുക്ക് ഇവിടെ നിന്ന് ആഡ് ചെയ്യാൻ പറ്റും. നോക്കുക, കർസർ ഇവിടേക്ക് കൊണ്ടുവരിക. അതിനുശേഷം ഇങ്ങനെ ആഡ് ചെയ്ത് സബ്ടൈറ്റിൽ ഇട്ട് പോവുക. പിന്നെ സബ്ടൈറ്റിൽ നമുക്ക് ആവശ്യമുള്ള ചേഞ്ചസ് ഇവിടെ നിന്ന് വരുത്താനായിട്ട് പറ്റും. ഇവിടെ പ്രീസെറ്റ് എന്ന് പറയുന്ന ഒരു സെക്ഷൻ ഉണ്ട്. അതുകൂടെ ഞാൻ നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരാം. പ്രീസെറ്റിൽ നമ്മുടെ ആ സബ്ടൈറ്റിലിന്റെ ലുക്ക് തന്നെ നമുക്ക് മാറ്റാനായിട്ട് സാധിക്കും. ചില ആനിമേഷൻസും കാര്യങ്ങളും ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. അതൊക്കെ തന്നെ നമുക്ക് സബ്ടൈറ്റിൽ ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഞാൻ നിങ്ങൾക്ക് ആഡ് ചെയ്ത് കാണിച്ചു തരാം. നോക്കി, പല രീതിയിലുള്ള സബ്ടൈറ്റിലുകൾ നമുക്ക് ഇവിടെ നിന്ന് ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. അത് കളർ ചേഞ്ച് ചെയ്യണമെങ്കിൽ കളർ ചേഞ്ച് ചെയ്യാം. സൈസ് ഇനിയും കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യണമെങ്കിൽ ഈ രീതിയിൽ സൈസ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്തുകൊണ്ട് സബ്ടൈറ്റിൽ ആഡ് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ മെയിൻ ആയിട്ടുള്ളത്. ഇനി നമുക്ക് സൗണ്ട് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ഇവിടെ നിന്ന് ഇഷ്ടം പോലെ സൗണ്ടുകളുണ്ട്. അതേപോലെ തന്നെ സൗണ്ട് എഫക്ട്സ് ആണ് വേണമെന്നുണ്ടെങ്കിൽ സൗണ്ട് എഫക്ട്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പല രീതിയിലുള്ള സൗണ്ട് എഫക്ട്സ് ലഭിക്കും. നിങ്ങളുടെ വീഡിയോയ്ക്ക് ആവശ്യമായിട്ടുള്ള സൗണ്ട് എഫക്ട്സ് ഇതേപോലെ നോക്കിയിട്ട് ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, ഇനി നമുക്ക് ഇതിൽ ടെക്സ്റ്റ് എങ്ങനെയാണ് ആഡ് ചെയ്യുന്നത് നോക്കാം. ടെക്സ്റ്റിന്റെ സെക്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇഷ്ടം പോലെ ടെക്സ്റ്റ് എഫക്റ്റുകളും അതേപോലെ തന്നെ കുറെ അധികം എലമെന്റ്സും കാര്യങ്ങളും ഒക്കെ ഇവിടെ നിന്ന് ലഭിക്കുന്നതാണ്. ഇപ്പം ഉദാഹരണം പറഞ്ഞാൽ ഇപ്പം ഇൻസ്റ്റാഗ്രാമിന്റെ വീഡിയോ ചെയ്യുമ്പോൾ ഇൻസ്റ്റാഗ്രാമിന്റെ ഈ ഒരു ടെക്സ്റ്റ് നമുക്ക് ഒരു ലോവർ തേർഡ് ഇതേപോലെ ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. അതിൽ എഡിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ എഡിറ്റ് ചെയ്യാനുള്ള സൗകര്യം നൽകിയിട്ടുണ്ട്. അതേപോലെ ഇപ്പം നമ്മൾ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നു, യൂട്യൂബിന്റെ സബ്സ്ക്രൈബ് ബട്ടനോ അല്ലെങ്കിൽ അതേപോലുള്ള എന്ത് എലമെന്റ്സും നമുക്ക് ഇവിടെ നിന്ന് വളരെ ഈസി ആയിട്ട് സിമ്പിൾ ആയിട്ട് ഒരു സിംഗിൾ ക്ലിക്കിൽ നമ്മുടെ വീഡിയോയിലേക്ക് ആഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഓക്കെ, ലൈക്ക് ബട്ടൺ ആഡ് ചെയ്യണമെങ്കിൽ ഇവിടെ നിന്ന് ലൈക്ക് ബട്ടൺ ആഡ് ചെയ്യാം. നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ മറക്കാവുന്ന ലൈക്ക് ചെയ്യുക. ഇനിയും കസ്റ്റമൈസ് ചെയ്തുകൊണ്ട് ടെക്സ്റ്റ് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഈ കാണുന്ന ഇഷ്ടം പോലെ ബേസിക് ആയിട്ടുള്ള ടെക്സ്റ്റ് എഫക്റ്റുകളുണ്ട്. അതിങ്ങോട്ട് ഡ്രാഗ് ആൻഡ് ഡ്രോപ്പ് ചെയ്യുക. അതിനുശേഷം ഇതേപോലെ ഇവിടെ നിന്ന് നമുക്ക് എഡിറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഞാനിവിടെ കമ്പ്യൂട്ടർ ആൻഡ് മൊബൈൽ ടിപ്സ് എന്ന് ആഡ് ചെയ്തു. അപ്പൊ ഈ രീതിയിൽ നമുക്ക് ഈ ഒരു സോഫ്റ്റ്വെയറിനുള്ളിൽ ഇത്രയും എഡിറ്റിംഗ്സ് ഒക്കെ ചെയ്യാൻ സാധിക്കും. നമ്മൾ എഡിറ്റ് ചെയ്തതിന് ശേഷം ഇവിടെ എക്സ്പോർട്ട് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 480p മുതൽ 4K വരെ നമുക്ക് ഇതിലേക്ക് ഔട്ട്പുട്ട് എടുക്കാനായിട്ട് സാധിക്കും. ജസ്റ്റ് സെലക്ട് ചെയ്യുക എവിടേക്കാണോ സേവ് ചെയ്യേണ്ടത്, അതും സെലക്ട് ചെയ്തിട്ട് എക്സ്പോർട്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഫയൽ നമ്മുടെ കമ്പ്യൂട്ടറിലേക്ക് റെൻഡർ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു സോഫ്റ്റ്വെയറിൽ മെയിൻ ആയിട്ട് പറയാനുള്ളത്. ഇവിടെ നിങ്ങൾക്ക് സ്ക്രീൻ റെക്കോർഡിംഗ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് സ്ക്രീൻ റെക്കോർഡറിൽ ക്ലിക്ക് ചെയ്യാനായിട്ട് സാധിക്കും ഇതിന്റെ മെയിൻ ഇന്റർഫേസിൽ നിന്ന്. അതിനുശേഷം നമുക്ക് ഏത് ഭാഗമാണോ സ്ക്രീനിന്റെ റെക്കോർഡ് ചെയ്യേണ്ടത് ഇതേപോലെ ഒരു ഇന്റർഫേസ് വരും. ഇവിടെ നമുക്ക് ഇങ്ങനെ ആ ഒരു എത്രയുമാണോ റെക്കോർഡ് ചെയ്യേണ്ടത് ആ ഒരു ഭാഗം സെലക്ട് ചെയ്തുകൊണ്ട് ഈ കാണുന്ന ബട്ടനെ ക്ലിക്ക് ചെയ്ത് റെക്കോർഡിംഗ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇത്തരം കാര്യങ്ങളോട് ഈ ഒരു സോഫ്റ്റ്വെയർ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ യൂട്യൂബ് വീഡിയോ, ഫേസ്ബുക്കോ ഇൻസ്റ്റാഗ്രാം വീഡിയോ ഒക്കെ തന്നെ ഈ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചുകൊണ്ട് വളരെ ഈസി ആയിട്ട് എഡിറ്റ് ചെയ്യാനായിട്ട് പറ്റും. വളരെ സിമ്പിൾ ആയിട്ടുള്ള സ്റ്റെപ്സ് ആണ്. ഞാൻ നിങ്ങളെ ഇതിന്റെ ഫീച്ചേഴ്സും കാര്യങ്ങളും എല്ലാം കാണിച്ചു തന്നു. ഇതിലുള്ള ഫിൽറ്റേഴ്സും എഫക്റ്റുകളും എങ്ങനെയൊക്കെയാണ് അപ്ലൈ ചെയ്യുന്നതെല്ലാം നമ്മൾ മനസ്സിലാക്കി. ഇത്രയും കാര്യമുള്ള എഡിറ്റിംഗ് വലിയ പാടുള്ള പരിപാടിയൊന്നുമല്ല. നല്ലൊരു എഡിറ്റിംഗ് സോഫ്റ്റ്വെയർ ഉണ്ടെന്നുണ്ടെങ്കിൽ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്
നമുക്ക് ചെയ്യേണ്ടതുണ്ടെങ്കിൽ ഇതിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. പ്രോ വേർഷൻ ആണ് നിങ്ങൾക്ക് വേണ്ടതുണ്ടെങ്കിൽ അതിന്റെ ലിങ്ക് കൂടെ ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അവിടെ നിങ്ങൾക്ക് ഇതിന്റെ ഓരോ വേർഷനുകൾ എങ്ങനെയാണ് ലഭിക്കുന്നത്, എത്ര രൂപയ്ക്കാണ് കിട്ടുന്നത്, അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് മനസ്സിലാക്കി വാങ്ങാനായിട്ട് സാധിക്കും. അതിനോടൊപ്പം തന്നെ പറയാനുള്ള മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഉപയോഗിക്കാം, പക്ഷേങ്കിൽ വോട്ടർമാർക്ക് ഉണ്ടായിരിക്കും എന്നുള്ള കാര്യമേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, മാക്സിമം ഈ വീഡിയോ നിങ്ങൾക്ക് സുഹൃത്തുക്കൾ കിട്ടിയിരിക്കുന്നു, ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്താണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ നിർത്തിയാണ്. ഇതിലും നല്ലൊരു റൂമേ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.